കവിതാരാമത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ദത്താത്രേയ ദത്തു. തിരുവനന്തപുരം ജില്ലയിലെ കല്ലറയിൽ ജനനം. കേരള സർവകലാശാലയിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം. ജാലകം പുരസ്കാരം 2022, സാഹിത്യപ്രഭ പുരസ്കാരം, എഴുത്തച്ഛൻ മലയാള സാഹിത്യ പുരസ്കാരം എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ശിശുവികസന വകുപ്പിന്റെ വനിതാദിന യുവ എഴുത്തുകാരുടെ പട്ടികയിൽ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 6 പേരിൽ ഒരാളായി. കവിതാ സമാഹാരങ്ങൾ: ദത്താത്രേയ അക്ഷരങ്ങൾ, അനന്തരം അവൾ ആകാശമാകുന്നു, ഉലകം പൂക്കും പെൺകൾ. കൈമോശം വന്ന കത്ത്. സമകാലിക ഇന്ത്യ ഇന്ന് പല പ്രതിസന്ധികളെ നേരിടുന്ന കാലഘട്ടമാണ്. നമ്മുടെ ഐഡൻറ്റിറ്റിയും പൗരത്വവും നമ്മുടെ സ്നേഹവും എല്ലാം നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒടുവിൽ നമുക്ക് എഴുതാനുള്ള സ്വാതന്ത്ര്യത്തിനൊപ്പം നമ്മുടെ പേന കൂടി നഷ്ടമാകുന്നു എന്ന് സൂചിപ്പിക്കുന്ന കത്തിൻ്റെ മോഡലിലുള്ള ഒരു കവിതയാണ് കൈമോശം വന്ന കത്ത്. ആനി ലൗസ് മൈ ഷോൾഡർ. മടക്കിയെടുത്ത ആകാശത്തിനെ പുഴയ്ക്കുമീതെ നിവർത്തി നീയും ഞാനും കാലുകൾ കൊണ്ട് വളകൊരുത്ത് പൊളിച്ചെഴുതിയ പുഴവക്കിൽ ഇന്ന് നമ്മുടെ ജഡം മറ്റാർക്കൊപ്പമോ വിരലറ്റുകിടക്കുന്നു. ആനി ലോസ് മൈ ഷെൽട്ടർ. നിന്റെ മുടിയെണ്ണയിൽ നീരാടിയ കടലാസു കഷ്ണം കൊണ്ട് നമ്മൾ ഒന്നിച്ചു പകർത്തി വരച്ച ആ ഭൂപടം ഇന്നെത്ര വരച്ചിട്ടും വടക്കൊരു ശോഷിപ്പും തെക്കൊരു കൂർപ്പുമായി പെറ്റ വയറിൻ്റെ രേഖാംശം തെറ്റി നമ്മൾ 2 ദിക്കിലാകുന്നു. ആനി ലോസ് മൈ ഐഡൻറ്റിറ്റി. വിളറിയ ചുണ്ടിൽ ചായം പുരട്ടി വരുത്തിത്തീർത്ത നിറങ്ങളിൽ ഞാനിപ്പോൾ ആഹ്ലാദിക്കുന്നതായി നടിക്കുന്നു. വരാനിരിക്കുന്ന ഭൂകമ്പങ്ങളെ പൊക്കിൾ ചുഴിയിലേക്കും ചെവിക്കുടയ്ക്കു മറവിലും പാർപ്പിക്കാമെന്ന് മനസ്സിനോട് ശട്ടം കെട്ടുന്നു. ആനി ലോസ് മൈ ലവ്. അകലെയായിരുന്നപ്പോൾ അറ്റമെത്താത്ത നോട്ടം കൊണ്ട് ആഴമറിയാത്ത നനവുകൊണ്ട് അന്യോന്യം വിതച്ചൊരു പ്രേമം അടുത്തടുത്ത ദീർഘനിശ്വാസത്തിൽ അയഞ്ഞാവിയായൊടുങ്ങി. ആനി ലോസ് മൈ പെൻ. നഷ്ടങ്ങൾ എഴുതി വയ്ക്കാനുള്ള സ്വന്തം പേന ഈ കത്തോടെ എനിക്കു നഷ്ടമായി. പ്രേമിക്കാത്ത പെണ്ണുങ്ങളെപ്പറ്റി നിങ്ങൾക്ക് എന്തറിയാം? നിരന്തരമായി പ്രണയത്തെപ്പറ്റി വാഴ്ത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് പ്രണയിക്കാത്ത സ്ത്രീകൾ എങ്ങനെയായിരിക്കാം എന്ന് സൂചിപ്പിക്കുന്ന ഒരു കവിതയാണ് പ്രേമിക്കാത്ത പെണ്ണുങ്ങളെപ്പറ്റി നിങ്ങൾക്ക് എന്തറിയാം എന്ന കവിത. നഖങ്ങളിൽ കിളികളെയും വിരൽത്തുമ്പിൽ അരുവിയെയും ചുമന്ന് അവൾ നീണ്ട പ്രണയഗാഥയിലെ ഒടുവിലത്തെ വാക്കിനെ പാദത്തിനടിയിൽ ഞെരിച്ചു കൊന്നത് നിങ്ങൾ കണ്ടിരിക്കാനിടയില്ല. അവൾ മഞ്ഞുകാലത്ത് തല നനയ്ക്കുകയും കൊടിയ വേനലിൽ വായുകടക്കാത്ത മുറിയിൽ വേർത്തുവേർത്തു മഴ നനയുകയും ചെയ്യും. പങ്കിട്ട തെളിനീരുകൾക്കു ശേഷം ഊറ്റരുവിയിലെ കലക്കവെള്ളത്തിലെ കാര അവൾ നെറുകയിലേക്ക് എടുത്തു വയ്ക്കാറില്ല. ചാറ്റൽ മഴയിലും ചെടികളുടെ മേൽ കഴുകി അവരുടെ കലപിലകളിൽ കിങ്ങിണി കെട്ടി ആനന്ദിക്കും. അവളുടെ രാത്രിയിൽ സമാധാനത്തിൻ്റെ സമാന്തര രേഖയിൽ ആലസ്യപ്പെടും. കിഴിക്കലുകളില്ലാതെ ഉപവ്യാഖ്യാനങ്ങളില്ലാതെ അവൾക്കുണ്ണാം, ഉലാത്താം, ഊറിച്ചിരിക്കാം. ഒരാൾ പ്രേമിക്കുമ്പോൾ മറ്റൊരാൾ അവഗണിക്കപ്പെടുമെന്ന്, ഒരാൾ വേവുമ്പോൾ മറ്റൊരാൾ പാകം നോക്കുമെന്ന്, ഒരാളുടെ ചാവിൽ മറ്റൊരാൾ മധുരം വിളമ്പുമെന്ന് ആരെയും പേടിക്കാതെ അവൾക്കെഴുതി വയ്ക്കാം. നിങ്ങൾ മുഖം ചുളിക്കേണ്ട, കാരണം പ്രേമിക്കാത്ത പെണ്ണുങ്ങളെ നിങ്ങൾക്കറിയില്ലല്ലോ. മീനുകളെ കാണുമ്പോൾ
സ്ത്രീകളോടുപമിക്കപ്പെടുന്ന ഒരു കവിതയാണ് മീനുടൽ എന്ന കവിത. ഒരു വലിയ കടലിനെ ആവാഹിച്ചൊളിപ്പിച്ച ഉമ്മുമ്മികൾ ഒരു ചട്ടി വെള്ളത്തിൽ 1000 തിരയെ പരതാറുണ്ടമ്മേ. തലച്ചീളിനുള്ളിലായി അടക്കം ചെയ്യാൻ ഒരു പിടി മണ്ണവർ സ്വരുക്കൂട്ടണ കാണുമ്പോൾ ഒരു തരി മണ്ണില്ലാത്ത എൻ്റെ ദൈന്യതയെ വെറുതെ ഓർത്തുപോകുന്നമ്മേ. പള്ള കീറി കുടലുമാല പുറത്തിട്ട് കൺപോളകളില്ലാത്തവൾ മിഴിക്കണ കാണുമ്പോൾ ഉള്ളിലൊരു കുരുന്ന് ശ്വാസം മുട്ടി പൊക്കിൾ വള്ളിമേൽ കുരുങ്ങി അമ്മ അമ്മ എന്ന് പിടയ്ക്കണ പോലമ്മേ. ചെകിളപ്പൂക്കളെ പൂ പറിക്കുമ്പോൾ ഇരുവിരൽ നുള്ളുകൊണ്ടടർത്തിയെടുക്കുമ്പോൾ പിന്നിലാരോ മൂക്കുപൊത്തി ശ്വാസം മുട്ടിച്ച് എന്നെ തളർത്തിക്കിടത്തുന്ന പോലമ്മേ. ഒടുവിലാ വാലറ്റം ഒറ്റ വെട്ടാൽ വേർപെടുത്തുമ്പോൾ എൻ്റെ എത്ര യാത്രകളുടെ ചങ്ങലയെ ഞാൻ വീണ്ടും വീണ്ടും മുറുക്കിക്കെട്ടുന്ന പോലമ്മേ. വലിപ്പം കൂടും തോറും മീനുകൾക്കൊക്കെയും എൻ്റെ മുഖമാണമ്മേ. വലിപ്പം കൂടും തോറും മീനുകൾക്കൊക്കെയും എൻ്റെ മുഖമാണമ്മേ. പെൺജീവിതം ആദ്യന്തം നിരവധി യുദ്ധങ്ങളിലൂടെ കടന്നുപോകുന്നു. ഇവിടെ തർക്കൊലൈ ദണ്ഡനം എന്ന കവിതയാണ് അടുത്തതായി. തർക്കൊലൈ എന്നാൽ ആത്മഹത്യ, ദണ്ഡനം എന്നാൽ ശിക്ഷ. ആത്മഹത്യ ശിക്ഷയായി അനുഭവിക്കേണ്ടി വന്ന സ്ത്രീ ജന്മങ്ങളുടെ ഒരു കവിതയാണ് തർക്കൊലൈ ദണ്ഡനം. വർഷാവർഷം ചൂടുകൂടണ മാസത്തിൽ ഓൾക്ക് ചാകാൻ തോന്നും. അന്ന് വേദനകളൊക്കെ ഇട്ടേക്കണ അടിയുടുപ്പ് വരെ പൊള്ളിക്കണമെന്ന് തോന്നുമ്പോൾ അവൾ അതൊക്കെയും ഊരും. അതുമ്മേ തൊട്ട് അവളുടെ ചൂണ്ടുവിരൽ പൊള്ളിയടരും. ആത്മഹത്യക്കല്ല, അതു ചെയ്യും വരെ ആണിയടിച്ചു നീറ്റിച്ച അസ്വസ്ഥതകൾ കാണു പിടച്ചിലെന്ന് ഉറക്ക പുലമ്പിയിട്ട് വറ്റിയ പുഴയമ്മേ ചാടി ഓള് ചാവും. ആത്മഹത്യ ഉഷ്ണരാശിയിലെ തണുപ്പെന്ന് ഓൾക്കറിയാം. അച്ഛൻ കുടിച്ചു ചാവും വരെ മൂക്കുതുളച്ചെത്തുന്ന കള്ളുഗന്ധം ശ്വസിച്ച് ഇച്ചീച്ചി നീറുന്നെന്ന് അമ്മയോടടക്കം പറഞ്ഞിട്ടാണ് കുഞ്ഞിപ്പെണ്ണ് ചത്തത്. അടിവയറ്റിലെ മിടിപ്പിന് പെങ്ങളെന്നോ മകളെന്നോ ബന്ധം വരയ്ക്കാനാകാതെ അടഞ്ഞ മുറിയിൽ കരഞ്ഞുകൊണ്ടാണവൾ മരിച്ചത്. പാറുന്ന പൂമ്പാറ്റയുടെ ചിറകു വെട്ടിയാൽ പിന്നെ തർക്കൊലയാണെന്ന് അവൾ പഠിച്ചിട്ടുണ്ട്. കുത്തുവാക്കുകളുടെ നിത്യവർഷപ്പെയ്ത്തിൽ ചെവിക്കൊപ്പം ഹൃദയം കൂടി പൊത്തിട്ടാണ് 2 പെൺമക്കളുടെ അമ്മ അടുക്കളയിൽ തൂങ്ങിച്ചത്തത്. അമ്മിക്കല്ലിന്മേൽ തല തല്ലി, അലക്കുകല്ലിന്മേൽ മനസ്സെറ്റി, നിലവിളക്കിന്മേൽ നിലവിളി പൂട്ടിയാണ് ഓള് പോയത്. പക്ഷേങ്കിൽ ഈ 3 ആളുടെയും പിന്നെ ഓളുമാരുടെ ഓളുമാരെയും മണ്ണിന്മേൽ അടക്കിയിട്ടില്ല. ദണ്ഡനമാണത്രേ തർക്കൊലൈ ദണ്ഡനം. പ്രണയവും പ്രണയനൈരാശ്യവും കാലാകാലങ്ങളായി തുടർന്നു പൊക്കൊണ്ടേയിരിക്കുന്നു. ഇവിടെ ഒരു സറ്റയറായിട്ടുള്ള ഒരു കവിതയാണ് അവതരിപ്പിക്കുന്നത്, എൻ്റെ കാമുകന്മാരും ഞാനും. എൻ്റെ 5 കാമുകന്മാരിൽ 4ഉം നീതിബോധമില്ലാത്ത തെമ്മാടികളായിരുന്നു. എന്തും വരച്ചു കൂട്ടുന്ന നിറയെ നിറങ്ങളുള്ള ഒരു ചിത്രകാരനായിരുന്നു ഒന്നാമൻ. അന്ധൻ ആനയെ കാണുന്നതുപോലെ സങ്കല്പ സിദ്ധാന്തങ്ങളിലെ വരച്ചു വയ്ക്കപ്പെട്ട കയറ്റിറക്കങ്ങളല്ലാതെ എന്നിലെ ഒന്നും അവനെ ഭ്രമിപ്പിച്ചില്ല. തുറന്നു നോക്കാൻ അനുവദിക്കാത്തൊരു പൂട്ടിൽ ഒലിച്ചിറങ്ങിപ്പോയവൻ്റെ ദൈന്യതയുടെ പേരും പ്രണയമായിരുന്നത്രേ. വീറുള്ള ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു രണ്ടാമൻ. ഒറ്റ നോട്ടത്തിലെ ശുഭ്രവസ്ത്രങ്ങൾക്കപ്പുറം നേട്ടമെന്തേലും ഉണ്ടോയെന്ന് അവൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും. പറഞ്ഞ വാക്കിൻ്റെ അറ്റത്ത് ഇല്ലാവചനം കൊണ്ടൊരു മുദ്രാവാക്യമുയർത്തും. ശരികേടുകളെ ചൂണ്ടിക്കാണിച്ച തെറ്റിന്
രാജിവെക്കാൻ ആവശ്യപ്പെട്ട് അവൻ അടുത്ത കെട്ടിടത്തിന് തറക്കല്ലിട്ട് മാന്യനായി. മൂന്നാമൻ സമർത്ഥനായൊരു മീൻപിടുത്തക്കാരനായിരുന്നു. പട്ടിണിയുടെ ഉച്ഛ്വാസത്തിൽ ഏതെച്ചിലും നുണയുമെന്നായപ്പോൾ കാറിത്തുപ്പിയതിൻ്റെ അരികു നുണഞ്ഞ് ഞാൻ കരയ്ക്കടിഞ്ഞു. ഒടുവിൽ മീനിനെപ്പോലെ തുറന്ന കണ്ണുണ്ടായ കുറ്റത്തിന് അവൻ ചൂണ്ട വിറ്റ് നിറയെ കണ്ണികളുള്ള പുതിയ വല വാങ്ങിച്ചു. വാക്കുകളുടെ അതിപ്രസരത്താൽ അനുവാചകനെ ചുംബിക്കുന്ന എഴുത്തുകാരനായിരുന്നു നാലാമൻ. നീരുള്ള കവിതയുടെ പിറവിക്ക് കൂട്ടിരുന്നു സഹായിക്കുന്ന വയറ്റാട്ടിയുടെ ഒഴിവിലേക്കാണ് എന്നെ ഉപമ ചേർത്ത് കുഴച്ചു വച്ചതെന്ന് അടുത്ത കവിതയിൽ എഴുതി വച്ചു. അഞ്ചാമനെപ്പറ്റി ഞാനൊന്നും മിണ്ടില്ല. ഒരു പക്ഷേ തുറന്നെഴുത്തുകൊണ്ട് മറ്റു പ്രണയത്തെ ചൊല്ലി അവൻ കലഹിച്ചാലോ? അഞ്ചാമനെപ്പറ്റി ഞാനൊന്നും മിണ്ടില്ല. ഒരു പക്ഷേ തുറന്നെഴുത്തുകൊണ്ട് മറ്റു പ്രണയത്തെ ചൊല്ലി അവൻ കലഹിച്ചാലോ? കവിതകൾ പലപ്പോഴും സമാനഹൃദയരുടെ താരാട്ടായോ ഉപേക്ഷിതരുടെ മാധ്യമമായോ ആണ് എനിക്ക് അനുഭവപ്പെടാറ്. അങ്ങനെ എൻ്റെ കവിതകളെ പറ്റിയുള്ള ഒരു കവിതയാണ് അടുത്തത്. എൻ്റെ കവിതകൾ. തോന്യാക്ഷരങ്ങളുടെ തോളിൽ ചവിട്ടി തേയ്മാനം സംഭവിച്ച ദരിദ്രൻ്റെ തേരിലാണവരുടെ പേര്. ചട്ടം തുലച്ച ചട്ടുകാലിയുടെ ചുളിവു വീണ ചങ്കിൻ്റെ ചായ്പിലാണവരുടെ വാസം. തോന്യാക്ഷരങ്ങളുടെ തോളിൽ ചവിട്ടി തേയ്മാനം സംഭവിച്ച ദരിദ്രൻ്റെ തേരിലാണവരുടെ പേര്. ചട്ടം തുലച്ച ചട്ടുകാലിയുടെ ചുളിവു വീണ ചങ്കിൻ്റെ ചായ്പിലാണവരുടെ വാസം. മനമുടഞ്ഞു മണം കെട്ടുപോയവരുടെ മച്ചിലേക്കു മണ്ടിക്കിതച്ചെത്തി മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്ന മുച്ചീട്ടു കളിക്കാരനാണവരുടെ ദൈവം. മനമുടഞ്ഞു മണം കെട്ടുപോയവരുടെ മച്ചിലേക്ക് മണ്ടിക്കിതച്ചെത്തി മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്ന മുച്ചീട്ടു കളിക്കാരനാണവരുടെ ദൈവം. കുടൽ വെന്തവരുടെ കരളുചാരി കണ്ണീരൊപ്പി ഒരു കുടം തണ്ണീർ തേവി വിശപ്പാറ്റിയവളാണവരുടെ അമ്മ. അവിടെ ഉറച്ച നോവിൻ്റെ മുറവിളിയല്ലാതെ ഉരച്ച വൃത്തത്തിൻ്റെ മയക്കം കാണില്ല. കാരണം അവർ തെറിച്ച തെമ്മാടിയുടെ തലച്ചോർ കൊറിച്ചു പുറത്തു വന്നവരത്രേ. കാരണം അവർ തെറിച്ച തെമ്മാടിയുടെ തലച്ചോർ കൊറിച്ചു പുറത്തു വന്നവരത്രേ. ദാമ്പത്യബന്ധങ്ങളിൽ നിരവധി പാളിച്ചകൾ സംഭവിക്കാറുണ്ടെങ്കിലും ചില സ്ത്രീകൾക്ക് അതിൽ നിന്ന് പുറത്തു കടക്കാൻ അമ്പേ കഴിയാറില്ല. അങ്ങനെയുള്ള ഒരു കവിതയാണ് കുലുക്കി സർബത്ത്. പതിനൊന്ന് പാപ്പരാസി പെണ്ണുങ്ങളുടെ പ്രിയപ്പെട്ട കാമുകനായിരുന്നു എൻ്റെ ഭർത്താവ്. തൊടിയിലെ പണിക്കിറങ്ങുമ്പോൾ ശ്യാമയ്ക്കിതൊക്കെ ഇഷ്ടമായിരുന്നുവെന്നും ഒരിക്കലും മടുക്കാറില്ലായിരുന്നെന്നും അവൻ ആക്കിയും ആട്ടിയും പുലമ്പും. അത് കേൾക്കുമ്പോൾ എൻ്റെ പെരുത്ത ചെവിച്ചുഴിന്ന് ഒരു മണ്ണിര നൂണ്ടിറങ്ങും. അത് ഓൻ്റെ വായ തുന്നിക്കണേന്ന് മന്ത്രിച്ചു ഞാൻ അന്തിയാവും വരെ ഇഷ്ടമില്ലാത്ത പണി ചെയ്തു ചെയ്ത് സ്വയം താഴും. കട്ടൻ കാപ്പിയിൽ സ്കോച്ച് ഒഴിക്കുമ്പോഴും കരിക്കിൻ വെള്ളത്തിൽ ഉപ്പ് ചാലിക്കുമ്പോഴും അവന് നന്ദിനിയെ വാസനിക്കുന്നു നീരടി പാടും. എൻ്റെ ശ്വാസം 100 പുഴുക്കളെ പെറ്റിടും. അതിലൊന്നേലും ഓൻ്റെ മൂക്ക് തുരന്ന് തുരന്ന് ഗന്ധമൊക്കെ പിടച്ചിലാവട്ടെ എന്നൊരു പെൺപ്രാക്ക് ഊറി വരും. സാവകാശം അത് കെട്ടിറങ്ങും.
കിടപ്പറയിലെ നൃത്തനൃത്യങ്ങളിൽ മുഴുവൻ ചുവടും തെറ്റിയെന്ന് ഒരുളുപ്പുമില്ലാതെ പറയുകയും കണങ്കാലിൽ ഒട്ടിപ്പോകാത്ത പെണ്ണുങ്ങളുടെ മടിശീല അഴിച്ചിറക്കി എന്നെ ഒരു സങ്കല്പ പാവയുമാക്കും. ഒറ്റ രാത്രി കൊണ്ട് ഞാൻ ചത്തുപോയെങ്കിലെന്ന് ചുമരിലെ ഈശ്വരനോട് കേണപേക്ഷിക്കും. ഒടുവിലൊരന്തിക്ക് അവൻ്റെ പെണ്ണുങ്ങളൊക്കെ പോയ വഴിയെ ഞാനും ഇറങ്ങിപ്പോയി. ഒടുവിലൊരന്തിക്ക് അവൻ്റെ പെണ്ണുങ്ങളൊക്കെ പോയ വഴിയെ ഞാനും ഇറങ്ങിപ്പോയി. അടുത്ത ഇര കൊരുക്കുന്ന രാത്രിയിൽ എപ്പോഴെങ്കിലും എൻ്റെ പേരും അവൻ കൊളുത്തി വയ്ക്കാതിരിക്കില്ല. അടുത്ത ഇര കൊരുക്കുന്ന രാത്രിയിൽ എപ്പോഴെങ്കിലും എൻ്റെ പേരും അവൻ കൊളുത്തി വയ്ക്കാതിരിക്കില്ല. താരതമ്യങ്ങളുടെ പെട്ടി ആർക്കാണ് നിത്യവും ചുമക്കാനാവുന്നത്? താരതമ്യങ്ങളുടെ പെട്ടി ആർക്കാണ് നിത്യവും ചുമക്കാനാവുന്നത്? പ്രകൃതിക്കും കൂരയ്ക്കുമൊപ്പം അവനവനെ കൂടി നഷ്ടമാകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ സഞ്ചരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന പണ്ടു പണ്ടൊരു നാട്ടിൽ എന്ന കവിത. ഉണ്ടായിരുന്നു എനിക്കും ഒരു പുഴ, തഴപ്പായ കുളിച്ചാറിയ പെരയോല പെറ്റുടഞ്ഞ കാരമുള്ളിൻ വേലി കെട്ടിയ പുഴച്ചങ്ങായി. നടക്കുമ്പോൾ കലമ്പുന്ന മുലചുരത്തിത്തിമിർക്കുന്ന ഉരുളുമ്പോൾ പെരളുന്ന പുഴക്കണ്ണാള്. തഴപ്പായ കുളിച്ചാറിയ പെരയോല പെറ്റുടഞ്ഞ കാരമുള്ളിൻ വേലി കെട്ടിയ പുഴച്ചങ്ങായി. നടക്കുമ്പോൾ കലമ്പുന്ന മുലചുരത്തിത്തിമിർക്കുന്ന ഉരുളുമ്പോൾ പെരളുന്ന പുഴക്കണ്ണാള്. ഒടുവിൽ മാന്തി മാന്തി മണ്ണു തിന്നു പിഴച്ചു പോയി. ഉള്ളിൽ വിഷത്തുപ്പൽ നിറഞ്ഞാകെ കറുത്തുപോയി. ഉള്ളിൽ വിഷത്തുപ്പൽ നിറഞ്ഞാകെ കറുത്തുപോയി. നോട്ടമെത്താതാകെയുള്ള കരുത്തും പോയി. ഉണ്ടായിരുന്നു എനിക്കുമൊരു വീട്, തോന്നുമ്പോൾ മിടിക്കുന്ന അടയ്ക്കാതെ തുറന്നിട്ട കഴുക്കോലിൽ പൂട്ടുള്ള വെന്ത മണ്ണിൽ മുളച്ചോരു നിവർന്ന വീട്. പേറ്റുവര ഭിത്തിയുള്ള പൊളിയടർന്ന ഓലവാതിൽ പല്ലാട്ടിച്ചായുന്ന തണുപ്പൻ തറയുള്ളൊരു കുളിർന്ന വീട്. പേറ്റുവര ഭിത്തിയുള്ള പൊളിയടർന്ന ഓലവാതിൽ പല്ലാട്ടിച്ചായുന്ന തണുപ്പൻ തറയുള്ളൊരു കുളിർന്ന വീട്. ഒടുവിൽ മുതിർന്നോരുടെ പണക്കീറിൽ പിളർന്നേ പോയി. ഒടുവിൽ മുതിർന്നോരുടെ പണക്കീറിൽ പിളർന്നേ പോയി. ഉണ്ടായിരുന്നു എനിക്കുമൊരു ഞാൻ, കണ്ണിറയെ ചിരിക്കുന്ന പൊള്ളവാക്കിയിലുറങ്ങുന്ന പാഴ് സ്നേഹം കിളിർക്കാനായി പടുപാട്ടു കുഴിച്ചിട്ട് വെളുക്കോളം നോക്കി നോക്കി കണ്ണടർന്നോള്. വെന്ത നീരിൽ ഊതിയൂതി കിതപ്പാറ്റോള്. കണ്ണിറയെ ചിരിക്കുന്ന പൊള്ളവാക്കിയിലുറങ്ങുന്ന പാഴ് സ്നേഹം കിളിർക്കാനായി പടുപാട്ട് കുഴിച്ചിട്ട് വെളുക്കോളം നോക്കി നോക്കി കണ്ണടർന്നോള്. വെന്ത നീരിൽ ഊതിയൂതി കിതപ്പാറ്റോള്. ഒടുവിൽ കരളിലാകെ കടലുമായി കരകടന്നേ പോയി.
ഒടുവിൽ കരളിലാകെ കടലുമായി കര കടന്നേ പോയി. ഉള്ളിൽ കിതപ്പുമായി കാതടച്ചു വഴി നടന്നേ പോയി. ഉള്ളിൽ കിതപ്പുമായി കാതടച്ചു വഴി നടന്നേ പോയി. നമ്മൾ വളർന്നു വലുതായതാണ് യുദ്ധം എന്ന കവിവചനം പോലെ യുദ്ധം എല്ലായ്പ്പോഴും മനുഷ്യൻ്റെ ദോഷത്തിലേക്ക് മാത്രമേ നയിക്കുന്നുള്ളൂ എന്നുള്ള ഓർമ്മപ്പെടുത്തലിൽ അണുബോംബ് ആക്രമണത്തിന് ഇരയായിട്ടും പിന്നെയും ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ സൂചിപ്പിക്കുന്ന ഹിബാക്കുഷ എന്ന കവിത. ഓരോരുത്തരായി പറയൂ കുട്ടികളെ, യുദ്ധത്തിൽ നിങ്ങൾ എന്ത് കാണുന്നു? ഒന്നാമൻ, രാജ്യം നഷ്ടപ്പെട്ടവൻ്റെ വിളമ്പിവച്ച അവസാനത്തെ അത്താഴം. കെട്ടിപ്പിടിച്ച ഒറ്റ മകളുടെ വരണ്ട മുഖത്തെ തെറ്റിയ മുദ്രകൾ. രണ്ടാമൻ, മുലഞ്ഞെട്ടോടെ തെറിച്ചു വീണ കുഞ്ഞിൻ്റെ പിളർന്ന ചുണ്ട്. 12 ആണ്ട് കോർത്തുകൂട്ടിയ വീടിൻ്റെ നിറം മങ്ങിയ അടിസ്ഥാന ശില. മൂന്നാമൻ, ഒരു കൂട്ടം കാറലുകൾ, മൂർച്ച പോരാത്ത പിടിവാളുകൾ, ഒറ്റ വെടിക്കു മറിഞ്ഞു വീഴാത്ത മുതിർന്ന താന്തോന്നികൾ. നാലാമൻ, ഭൂപടമില്ലാത്ത ഹൃദയഭൂഖണ്ഡങ്ങൾ, കട്ടിലിനു ചുറ്റും പൊഴിച്ചിട്ട ഗുണം കെട്ട മനുഷ്യപൂടകൾ. അഞ്ചാമൻ, ഹാ ഒരുവളുടെ നഗ്നമേനി, ചിതറാത്ത ഫോണിനുള്ളിലെ പഴകിയ തുണ്ട് ചിത്രം, തൊട്ടടുത്ത പീസ് എന്ന കലക്കൻ വാക്യം. ഒടുവിലത്തെ ഊഴക്കാരൻ, ഞാനിതൊന്നും കാണുന്നില്ല സർ, ഇരുട്ട്, ഇരുട്ടല്ലാതെ. ഞാനിതൊന്നും കാണുന്നില്ല സർ, ഇരുട്ട്, ഇരുട്ടല്ലാതെ. ഹിബാക്കുഷ ഇരുന്നോളൂ. അഞ്ചാമൻ, ഹാ ഒരുവളുടെ നഗ്നമേനി, ചിതറാത്ത ഫോണിനുള്ളിലെ പഴകിയ തുണ്ട് ചിത്രം, തൊട്ടടുത്ത പീസ് എന്ന കലക്കൻ വാക്യം. ഒടുവിലത്തെ ഊഴക്കാരൻ, ഞാനിതൊന്നും കാണുന്നില്ല സർ, ഇരുട്ട്, ഇരുട്ടല്ലാതെ. ഞാനിതൊന്നും കാണുന്നില്ല സർ, ഇരുട്ട്, ഇരുട്ടല്ലാതെ. ഹിബാക്കുഷ ഇരുന്നോളൂ. കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം.